ഫിലിം സെൻസർ ബോർഡ് അംഗവും കവിയും നോവലിസ്റ്റുമായ രാധാമണി പരമേശ്വരൻ്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിത കർണൻ ഞാനൊന്ന് ആലപിക്കാൻ ശ്രമിക്കുകയാണ്. കർണൻ. സൂര്യപുത്രനായാണെൻ്റെ ജന്മമെങ്കിലും സൂതപുത്രനെന്നോതുവാനേറെ ഇഷ്ടം. ഗംഗയിൽ അർഘദാന മുക്തിയിലുണരുമ്പോഴും നെഞ്ചിനകത്തണയാതെരിയുന്നെത്ര വ്യഥകൾ. കദംബവൃക്ഷത്തണൽ പറ്റിയകലെ മണ്ണിൽ തളർന്നിരിക്കുന്നൊരു വൃദ്ധ എന്തിനോ ഉടഞ്ഞിരിക്കുന്ന കഞ്ചുകം പിഞ്ചി മറച്ചിരിപ്പൂ വെള്ളിമുടിമേഞ്ഞ ശിരസ്. ഏറെ കഷ്ടം. വിതുമ്പിക്കരയുന്നിടയ്ക്കിടയ്ക്ക് എന്തിനോ വിലപിച്ചു തകർന്നാരിവർ. രാജ്ഞി കുന്തിയോ വിധിയുടെ ക്രൂരശരമേറ്റു പിടയുന്നിടനെഞ്ച്. ആർത്തലച്ച കണ്ണീരിറ്റി രാജമാതാവണയുന്നു. കവചകുണ്ടല ശോഭയാർന്ന സൂര്യജ്യോതിയോട് പ്രസവിച്ച പിഞ്ചു പൈതലെ പെട്ടിയിലൊഴുക്കി പാപി. അശ്വാനദിയിലെ ഓളങ്ങളിലാ പേടകമരുമ്പോൾ മനം വെന്തു മരവിച്ചു നോക്കി നിന്നു ശില പോലാൾ. സൂര്യപുത്രനുമല്ല രാധേയനുമല്ലെൻ്റെ ഉണ്ണീ, നീ എൻ്റെ കന്നി പൊന്നോമന കർണനല്ലോ. ലോകപാലകൻ ഭഗവാൻ സൂര്യനല്ലോ താതൻ. നെഞ്ചിൽ തൊട്ട് വിളിച്ചോതി ഞാൻ നിന്റെ പെറ്റമ്മ. കപട സ്നേഹമൊഴുക്കി കണ്ണീരു തൂകി മാതാവ്. ജന്മമേകിയാലമ്മയെന്നർത്ഥവത്താകുമോ? ഭാഗ്യമായരുളിയ വരം ശാപഭാരമായൊഴുക്കിയില്ലേ? ശ്രേഷ്ഠമായേകിയ മാതൃത്വം നീചപങ്കിലമാക്കിയില്ലേ? സൂര്യപുത്രനെന്ന് ചൊല്ലി ധ്വംസിച്ച രാജസദസ്സിൽ അമ്മേ സൂര്യപുത്രനവൻ എൻ പുത്രൻ. ഒരു വാക്ക് മനം വെന്തിലജയാൽ തല താഴ്ത്തിയകലുമ്പോൾ മകനേ എന്നൊരു പിൻവിളിക്കായി കൊതിച്ചീ ഹൃദയം. ശിക്ഷകളെല്ലാം ശിരസാൽ ചുമക്കുന്നീ പാപി പുത്ര. നിൽപ്പൂ നിൻ മുൻപിലൊരു ഭിക്ഷാപാത്രം നീട്ടി. ദുഃഖങ്ങളെല്ലാം നിശബ്ദമായൊറ്റയ്ക്കു പേറി. സർവശ്രേഷ്ഠനാം പുത്രനല്ലോ എനിക്കെന്നും നീ. പ്രാണത്യാഗത്തിനൊരുക്കമാണിന്നു ഞാൻ. ദുഃഖഭാരത്താൽ തപസനുഷ്ഠിപ്പൂ പർണശാലയിൽ. സ്വച്ഛമാം പാരിൽ ജീവിതമേൽപ്പിച്ച ഈ കളങ്കം വരുംകാലമാകിലും പ്രപഞ്ചമാകെ നിറയട്ടെ സത്യം. വികാര ദുഃഖഭാരത്താലാടിയുലയുന്നു കുന്തി. കാറ്റേറ്റൊരു വള്ളി പോലാകെ വിറയാർന്നിരുന്നു. പെറ്റ മാതാവ് കെഞ്ചുന്നു മറ്റഞ്ചു പുത്രന്മാർക്കായി അഭയമേകണം. നിന്റെ സോദരന്മാരാണ് അവരെന്നറിയൂ. കൗരവപ്പടയുടെ സേനാപതിയല്ലോ താൻ. പാണ്ഡവമാതാവിൻ്റെ ശോകത്തിലലിയണോ? അക്ഷരമാല കയ്യിലേന്തി തോർന്ന ഉത്തരീയം പുതച്ചലറി അധിരഥപുത്രൻ കർണനാണു ഞാൻ. മാപ്പേകണം മകനെ, നിൻ മുൻപിൽ കൈനീട്ടുന്നു. സ്വന്തം രക്തബന്ധങ്ങൾ തിരിച്ചറിയേണ ഉണ്ണീ. സ്വജീവരക്ഷയാം കവചകുണ്ടലം ഇന്ദ്രനു നൽകിയ ധർമ്മിഷ്ഠനും ദാനശീലനുമല്ലയോ എൻ്റെ പൊന്നോമന. പെറ്റമ്മയ്ക്കൊരേയൊരു സത്യം ഭിക്ഷയായി അർപ്പിക്കുമോ?
ഇളം കുളിർക്കാറ്റേറ്റു കർണന്റെ ഊർധമണ്ഡലം സ്വാർത്ഥമാതാവിൻ്റെ കണ്ണീരിൽ കുതിരുന്നുവല്ലോ. നിറകണ്ണുമായി ജന്മദാത്രി ഭിക്ഷാചരണയായി നിൽപ്പൂ. ത്യാഗസുരഭിലയമായി നീർക്കുമിള പോലെൻ്റെ ഈ ജന്മം. ഭൂതകാലത്തിൻ്റെ പൊള്ളും തീപ്പൊരിക്കുണ്ടത്തിൽ ദുഃഖമായി കത്തിജ്വലിച്ചു നിന്നു മനസ്സിലായാകാഗ്നി. ആഘാതമേറ്റു അനർത്ഥമാം ശേഷിപ്പൂ ജീവിതം. അഭിവന്ദ്യ മാതാവിനെന്താണു ഞാൻ ചെയ്യേണ്ടു? നീട്ടുനിന്നിരുന്നരാ കൈകളിൽ അമർത്തിപ്പിടിച്ചു കർണൻ നെഞ്ചോട് ചേർത്തു മിഴിപൂട്ടി ദാനമായരുൾ ചെയ്തു. 5 പുത്രന്മാരെന്നും അമ്മയ്ക്കു സ്വന്തമായുണ്ടാകും. യുദ്ധത്തിൽ അർജുനനോ താനോ അപമൃത്യു ഭവിക്കും. അമ്മ എന്ന 2 അക്ഷരമൊരിക്കലെങ്കിലും വത്സ എൻ്റെ മെയ്യിൽ തൊട്ടുവഴങ്ങുമോ ആ തിരുനാവിൽ? സൂര്യപുത്രനാണെൻ്റെ കർണനെന്ന പരമരഹസ്യം ഹസ്തിനപുരമാകെ അലറി വിളിച്ചോതിടാം ഞാൻ. വിധുരാശ്രമം നേരെ കൈചൂണ്ടി പരുഷമായ സ്വരം, ഇവിടം വിട്ടുപോകൂ. ഈ തന്ന സത്യമാരുമറിയേണ്ട നിരാശയുടെ ഊഷരതയിൽ അനാഥജന്മം അപഹാസ്യം. അമ്മയെന്ന പരമാർത്ഥം മരിച്ചെന്നു അന്തരാത്മാവിൽ. കടുത്ത വെയിലേറ്റാമേനി മാടിത്തളർന്നിരുന്നു. ആർദ്രമാം കണ്ണുകൾ ധാരയായി നനഞ്ഞൊഴുകി. നരച്ച കുന്തളം പാറി മുഖം പാതി മറഞ്ഞിരുന്നു. പ്രാണത്യാഗ പരവശ ഗംഗയിലമരുവാൻ പാഞ്ഞു. ജന്മദാത്രി അഭയാർത്ഥിയായി മുന്നിൽ ഭ്രമിച്ചു നിൽപ്പൂ. അമ്മേ എന്ന പദം കേൾക്കാൻ കർണപുടം കൊതിച്ചു. ഹൃത്തടമാകെ സിഞ്ചിതമായി ഉൾവിളി അലപോലിരമ്പി. മാതൃഭക്തിയാണു പുത്ര പുണ്യമഹത്വം പാരിലെന്നും. അമ്മേ എന്നറിയാതെ താനെ നാവിലൂറിത്തുളുമ്പി കൊടുങ്കാറ്റെ കർണസുചാരേ പാഞ്ഞണഞ്ഞു. കെട്ടിപ്പുണർന്ന മനസ്സുകൾ ഒന്നായി ചേർന്നമർന്നു. തേനിലിരട്ടി മധുരം ഉരച്ചു ചേർത്തു പകൽ. പശ്ചാത്താപ വിവശ പൊന്നോമനപുത്രൻ്റെ നെഞ്ചിൽ തലചാച്ചു വിശ്വം നിറയുമൊരു അമ്മ നക്ഷത്രമായി. കവചം ധരിക്കാത്ത കർണൻ്റെ നെഞ്ചാകെ നീർക്കണം തുളിമ്പിച്ചാലായൊഴുകി നിലത്തു ചുറ്റും വീണുടഞ്ഞു. ഊർധലോകം ചുറ്റും ഭാസ്കരനതെല്ലാം കണ്ടു. സുവർണ കിരണങ്ങളയച്ചനുഗ്രഹിച്ചു. ധന്യമുഹൂർത്തം രാജമാതാവിൻ്റെ ചിരകാല സ്വപ്നം. സാഫല്യമായി സൽപുത്രനോടൊത്തൊരു പുണ്യസമാഗമം ശാന്തം. എൻ്റെ ഒരു ശ്രമമായിരുന്നു. എല്ലാവരും ഈ കവിത ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.